നമ്മളെ ഫോണിൽ ഒരുപാട് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ഉണ്ടാവും, ഒരുപാട് ഫയലുകൾ ഉണ്ടാവും. ഇതിലൊക്കെ ആവശ്യമില്ലാത്തത് നമ്മൾ ഡിലീറ്റ് ആക്കും. ഇങ്ങനെ ഡിലീറ്റ് ആക്കുന്നവർ അറിയാണ്ട് നമുക്ക് മാണ്ടിയ ഫയൽ, ഫോട്ടോ, വീഡിയോ എന്തെന്നായാലും നമുക്ക് മാണ്ടിയതായാലും അതങ്ങ് ഡിലീറ്റ് ആയി പോകും. ഇങ്ങനെ ഡിലീറ്റ് ആയി പോകുന്നത് നമുക്ക് എങ്ങനെ എടുക്കുക? അതിനുള്ള 2 സെറ്റിങ്സ് ആണ് ഈ വീഡിയോ. രണ്ടും നിങ്ങൾ ഫോൺ ചെയ്ത് വെക്കുക, ഉപകാരപ്പെടും. വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. ഒന്നാമത്തേത്, നമ്മളെ ഗാലറി ഓപ്പൺ ചെയ്താൽ അതിന്റെ ചില ഫോണിൽ മേലെ 3 ഡോട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ താഴെ 3 ലൈൻ ഉണ്ടാവും. ഇവിടെ 3 ലൈന്, ഈ 3 ലൈന് ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ സെറ്റിങ്സ് എടുത്ത്, നിങ്ങൾ മേലെ 3 ഡോട്ടോ താഴെ 3 ലൈനോ ഏത് ക്ലിക്ക് ചെയ്താലല്ല സെറ്റിങ്സ് എടുത്താൽ മതി. സെറ്റിങ്സ് എടുത്താൽ ഇവിടെ ഈ ഫോണിൽ റീസൈക്കിൾ ബിൻ എന്നുള്ളത്, ചില ഫോണിൽ ട്രാഷ് എന്നുണ്ടാവും, ചില ഫോണിൽ റീസെൻ്റ്ലി ഡിലേറ്റഡ് എന്നുണ്ടാവും. എന്തിനായാലും ഈ 3 ഏത് ഓപ്ഷനാണോ ഉള്ളത് ആ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്തേക്കുക, അതൊന്ന് ഓണാക്കി വെക്കുക. ഇങ്ങനെ ഓണാക്കി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ചാൽ, നമ്മളിപ്പോൾ അറിയാണ്ടൊരു ഫോട്ടോ ഡിലേറ്റ് ആക്കി, അതങ്ങ് ഡിലേറ്റ് ആക്കിയാൽ മൂവ് ടു റീസൈക്കിൾ ബിന്ന് കാണിക്കുന്ന ഈ റീസൈക്കിൾ ബിന്നിൽ അവിടെ ഉണ്ടാവും. 30 ദിവസം വരെ നമുക്ക് അവിടെ നിന്ന് എടുക്കാം. ഒന്ന് പോയി നോക്കുക, ഇപ്പം ഡിലേറ്റ് ആക്കിയ ഫോട്ടോ അവിടെ ഉണ്ടോന്ന്. ഇതാ റീസൈക്കിൾ ബിൻ എന്നുള്ള ഓപ്ഷൻ അത് അവിടെ ഉണ്ട്, 3 ഫോട്ടോ അവിടെ ഉണ്ട്. അത് നമുക്ക് മാണ്ടിയ ഫോട്ടോ അതിനൊന്നുണ്ട്, എന്ത് ചെയ്യുക, അയിമിലൊന്ന് ലോങ് പ്രസ് ചെയ്യുക, ഇവിടെ റീസ്റ്റോർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും, അതൊന്ന് റീസ്റ്റോർ ചെയ്തേക്കുക. വീണ്ടും നമ്മൾ ഡിലേറ്റ് ആക്കി എവിടെയാണോ ആടെ തന്നെ അത് പോയി കുത്തിരിഞ്ഞോളൂ. ഇനി രണ്ടാമത്തത്, നിങ്ങളെ ഫയൽ മാനേജറിൽ, ഇതിപ്പോൾ ഗാലറിയിൽ ഫോട്ടോ വീഡിയോ മാത്രമല്ല ഉണ്ടാവും, ഫയൽ മാനേജറിൽ നമ്മളെ PDF ഫയൽ, ഡോക്യുമെന്റ്, ഓഡിയോ, അത് ഇത് എല്ലാം ഉണ്ടാവും, പല ഫയലും ഉണ്ടാവും. അതൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ ഫയൽ മാനേജർ എടുക്കുക. ഫയൽ മാനേജർ എടുത്തിട്ട് അതിന്റെ സെറ്റിങ്സ് എടുക്കുക. അതും നേരത്തെ പറഞ്ഞിട്ട് തന്നെ ഒന്നിക്കാൻ മേലെ 3 ഡോട്ട് അല്ലെങ്കിൽ താഴെ 3 വര, ഏതെങ്കിലും ഒന്ന് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് അവിടെ റീസൈക്കിൾ ബിൻ ഉണ്ടാവും, അതൊന്ന് ഓൺ ആക്കി കൊടുക്കുക. ഇത് ഓഫിലാണുള്ളതെന്നുണ്ടെങ്കിൽ ഒന്ന് ഓൺ ആക്കി കൊടുക്കുക. ഇങ്ങനെ ഓൺ ആക്കി കൊടുത്താൽ ഫയൽ മാനേജറിൽ നിന്ന് നമ്മൾ ഡിലേറ്റ് ആകുന്നതും ആ റീസൈക്കിൾ ബിന്നിൽ ഉണ്ടാവും. നമുക്ക് ആവശ്യമുള്ളത് വേണ്ടിയതാവുണ്ടെങ്കിൽ റീസ്റ്റോർ ചെയ്യുക. അതെവിടെ ഉണ്ടാകുക, ആ റീസൈക്കിൾ ബിന്ന് ഫയൽ മാനേജറിന്റെ ഈ സെറ്റിങ്സിന്റെ ഈ ഭാഗത്ത് ഇവിടെ റീസൈക്കിൾ ബിൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഡിലേറ്റ് ചെയ്തൊക്കെ കിട്ടും. സംഭവം അങ്ങനെ അടിപൊളിയല്ലേ, വളരെ ഉപകാരം കേട്ടോ. ചില സമയത്ത് അറിയാണ്ട് നമ്മളോടുണ്ട് മാണ്ടിയ ഫോട്ടോ ഒക്കെ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ അങ്ങ് ഡിലേറ്റ് ആയി പോവുക. നമ്മളിങ്ങനെ കുറേ ഒന്നിച്ച് സെലക്ട് ചെയ്യും, അങ്ങ് ഡിലേറ്റ് ആക്കിയേക്കും. അതൊക്കെ നമുക്ക് 30 ദിവസം വരെ ഡിലേറ്റ് ആകാണ്ട് ഈ റീസൈക്കിൾ ബിന്നിൽ കിടക്കും. 30 ദിവസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് അത് ഡിലേറ്റ് ആവും, പിന്നെ ഈ ഫോണിൽ നിന്ന് എടുക്കാനാകില്ല. സംഭവം നിങ്ങൾക്ക് ഉപകാരം തോന്നിക്കണ്ടേ, നിങ്ങളെ ചങ്ങായിമാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് മറന്നു വേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കേണ്ട ഒരു ലൈക്കും കൊടുത്തേക്ക്. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളുടെ സ്വന്തം മുത്തൂസ് മേപ്പയ്യൂർ. താങ്ക് യു സോ മച്ച്.